ദശതാകിനി ജയ ശ്രീകൃഷ്ണ പ്രഭോ ശ്രീ വാസാദി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ ഹരേ ജയ ഗൗരാനിതായ് ജയ ഗൗരാനിതായ് ജയ ഗൗരാനിതായ് ജയ ഗൗരാനിതായ് ജയ പഞ്ചതത്വ ജയ പഞ്ചതത്വ ജയ പഞ്ചതത്വ ജയ പഞ്ചതത്വ നിതായ് ഗൗര ഹരി ബോൾ ഹരി ബോൾ ഹരി ബോൾ നിതായ് ഗൗര ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. प्रणाम माता जी. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തുടങ്ങാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 15 പുരുഷോത്തമ യോഗം. ഇന്നത്തെ അധ്യായത്തിന്റെ പേരെന്താണ്? പുരുഷോത്തമ യോഗം. പുരുഷോത്തമൻ വെച്ചാൽ ആരാണ്? നമുക്കറിയാം അല്ലെ. പുരുഷോത്തമൻ ആരാണ്? ഭഗവാനെയാണ് പുരുഷോത്തമൻ എന്ന് പറയുന്നത്. പുരുഷന്മാരിൽ ഉത്തമനായതുകൊണ്ട് ഭഗവാനാണ് പുരുഷോത്തമൻ. ജീവാത്മാവിന് പുരുഷൻ എന്ന് പറയും. അപ്പൊ പുരുഷന്മാരിൽ ഉത്തമനായിട്ടുള്ള ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയും. അങ്ങനെ എങ്ങനെയാണ് നമ്മളെ ഭഗവാൻ ഇവിടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിലനിർത്തുന്നത് എന്നാണ് നമുക്ക് ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാന്റെ ആദ്യത്തെ ശ്ലോകം വായിക്കാം. അധ്യായം 15 പുരുഷോത്തമ യോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമധഃശാഖം അശ്വത്ഥം പ്രഹരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദഃ സ വേദവിദ്. ഊർധ്വമൂലമധഃശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദഃ സ വേദവിദ്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. ഇതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. എന്താ പറഞ്ഞത്? ഭഗവാൻ എന്താ പറഞ്ഞ? വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായി. അപ്പൊ വേരുകളെല്ലാം മേൽപോട്ടും ശാഖകള് കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. ഇതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവൻ
വേദജ്ഞനാണ്. ഈ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? വേദജ്ഞനാണ്. ഇതിന്റെ ഇലകള് വേദമന്ത്രങ്ങളാണ്. അപ്പൊ വേദപഠനത്തിന്റെ ഉദ്ദേശം നമുക്കറിയാം. എന്താണ് പഠനത്തിന്റെ ഉദ്ദേശം? എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് വേദപഠനത്തിന്റെ ഉദ്ദേശം പറയുന്നത്, അല്ലെ? ഇവിടെ എന്തിനെ കുറിച്ചാ പറയണത്? ഭൗതിക ബന്ധങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഭൗതിക ബന്ധങ്ങളെ എന്തിനോട് ഉപമിച്ചിരിക്കുകയാണ്? ഭൗതിക ബന്ധങ്ങളെയാണ് ഇവിടെ അരയാലിനോട് ഉപമിച്ചിരിക്കുന്നത്. ഭൗതിക ബന്ധങ്ങളെയാണ് ഇവിടെ അരയാൽ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നത്. എന്തിനാണ്? ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളെയാണ് ഉപമിച്ചിരിക്കുന്നത്. ഫലോദിഷ്ട കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വൃക്ഷത്തിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. കാരണം ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. കാരണം ഈ ഭൗതിക ലോകമാകുന്ന ഈ വൃക്ഷത്തിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? അതിന് അതിരില്ല. ഇതിൽ ആസക്തരായവർക്ക് മോചനവും കിട്ടുന്നില്ല. അപ്പൊ ഇത് ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളെയാണ് നമ്മൾ എന്തുകൊണ്ട് പറയുന്നത്? അരയാൽ വൃക്ഷത്തിനോട് ഉപമിച്ചിരിക്കുന്നത്. ഈ ഭൗതിക ബന്ധങ്ങളിൽ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ ഈ എന്താണ്? ഈ വൃക്ഷത്തിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. ഒരു കൊമ്പിൽ നിന്ന് ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള ഈ വൃക്ഷത്തിന് യാതൊരു അതിരും സംഭവിക്കുന്നില്ല. ഇതിൽ ആസക്തരായവർക്കോ യാതൊരു വിധത്തിലുള്ള ഒരു മോചനവും ഉണ്ടാകുന്നില്ല. ആത്മ ഉന്നതിയെ ലക്ഷ്യമാക്കുന്ന വേദസൂക്തങ്ങൾ ഇതിന്റെ ഇലകളാണ്. ബ്രഹ്മാവിന്റെ ഇരിപ്പിടത്തിൽ നിന്ന് ആരംഭിക്കുന്നത് കൊണ്ട് ഇതിന്റെ വേരുകൾ എവിടേക്കാണ് നിൽക്കുന്നത്? മുകളിലേക്കാണെന്ന് പറയുന്നു. കാരണം ബ്രഹ്മാവിന്റെ ലോകം ഭൂലോകത്തിന്റെ മുകളിലാണ്, അല്ലെ? ഭൗതിക ലോകം നമ്മളുടെ ഏറ്റവും മുകളിലാണ് ബ്രഹ്മലോകം. അപ്പൊ ഈ ബ്രഹ്മലോകത്തിന്റെ ഇരിപ്പിടത്തിൽ നിന്നാണ് നമുക്കത് ആരംഭിച്ച് കാണുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ വേരുകൾ എവിടെയായിരിക്കും? അപ്പൊ ഇതിന്റെ വേരുകൾ മുകളിലേക്കാണെന്ന് പറയുന്നു. ഈ മായാവൃക്ഷത്തെ കുറിച്ച് അറിയാൻ കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. ഈ ഒരു വൃക്ഷത്തെ കുറിച്ച് അറിയാൻ സാധിച്ചു കഴിഞ്ഞാലോ നമുക്ക് അതിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. നമുക്ക് നോക്കാം. വേരുകൾ മേൽപോട്ടും. ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്തു പറയുന്നെന്ന് ചോദിച്ചേക്കാം. അപ്പൊ വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നതാണ് എന്തിന്റെ ഉദ്ദേശം? വേദത്തിന്റെ ഉദ്ദേശം. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും. അപ്പൊ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചു കഴിഞ്ഞാല് അങ്ങനെ തന്നെ ഒരാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അയാൾക്ക് എന്താകും? അയാൾക്ക് വേദജ്ഞനാകാനായിട്ട് സാധിക്കും. ഇപ്പൊ വേരുകള് മുകളിലോട്ടും ശാഖകള് താഴോട്ടുമായിട്ടുള്ള ഒരു മരം, അത് നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. പക്ഷെ നമുക്ക് എവിടെ കാണാൻ സാധിക്കത്? നമുക്ക് ഒരു ജലാശയത്തിന്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാല് അതിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ അരികിൽ ഒരു മരം ഉണ്ടെങ്കിൽ ആ മരം എങ്ങനെയാ കാണുക? അതിന്റെ റിഫ്ലക്ഷൻ വെള്ളത്തിൽ കാണുമ്പോൾ നമുക്ക് എങ്ങനെയാ കാണാൻ സാധിക്കുക? അതിന്റെ വേരുകള് താഴോട്ടും വേരുകളൊക്കെ മുകളിലോട്ടും കൊമ്പുകള് അതിന്റെ ശാഖകളൊക്കെ എങ്ങനെയായിരിക്കും? കാരണം താഴോട്ടുമായിട്ടാണ് ആ വെള്ളത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പൊ അത് മറ്റൊരു രീതിയിൽ നമുക്ക് പറയാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ആധ്യാത്മിക ലോകമാകുന്ന ഈ വൃക്ഷത്തിന്റെ പ്രതിഫലനമാണ് എവിടെ കാണുന്നത്? ഈ ഭൗതിക ലോകത്തിൽ കാണുന്നത്. അപ്പൊ ആധ്യാത്മിക ലോകത്തിൽ കാണുന്ന വൃക്ഷങ്ങള് വേരുകള് മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിരിക്കും. അതിന്റെ ഒരു പ്രതിഫലനമാണ് നമുക്ക് എവിടെ കാണാൻ സാധിക്കുന്നത്? ഈ ഭൗതിക ലോകത്തില് കാണാൻ സാധിക്കുന്നത്. അപ്പൊ വൃക്ഷം വെള്ളത്തില് അതിന്റെ നിഴലിൽ കാണുന്ന പോലെയാണ് ഏത് കാണുന്നത്? നമ്മളെ ഈ ഭൗതിക പ്രകൃതിയിൽ ഭൗതിക ലോകത്ത് ഈ വൃക്ഷം കാണുന്നത്. ആധ്യാത്മികമായ വൃക്ഷത്തിന്റെ നിഴൽ എവിടെ സ്ഥിതി ചെയ്യുന്നത്? അത് തൃഷ്ണയില് ആഗ്രഹത്തിലാണ് ഇതിന്റെ നിഴല് സ്ഥിതി ചെയ്യുന്നത്. കാരണം ഈ വൃക്ഷത്തിന് എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളോടാണ് ഉപമിച്ചിരിക്കുന്നത്. അത് ആ ഫലോദിഷ്ട കർമ്മത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഈ വൃക്ഷത്തിന് എന്ത് സംഭവിക്കുന്നില്ല? ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. കാരണം അതിൽ നിന്ന് മോചനം വന്നാൽ മാത്രമേ ഈ വൃക്ഷത്തിന് നാശം സംഭവിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. ഈ വൃക്ഷത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെന്താണ്? ഛേദിച്ചു കളയാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അഥ ചോർത്തം പ്രസുദാസസ്യ ശാഖ ഗുണപ്രവൃത്ത വിഷയപ്രവാളഃ അധശ്ച മൂലാനനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. അപ്പൊ ഇതിന്റെ ശാഖകള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട്. എന്തുകൊണ്ടാണ് ശാഖകൾ പോഷിക്കപ്പെടുന്നത്? ഇത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കൊണ്ടാണ് ഇതിനെ
പോഷണം കിട്ടുന്നത്. അത് മാത്രമല്ല, അത് താഴോട്ടും മേലോട്ടും ഇങ്ങനെ പടർന്നു കിടക്കാണ് ഈ വൃക്ഷത്തിന്റെ ശാഖകൾ. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. അത് നമുക്കറിയാം, ഇന്ദ്രിയമായിട്ടുള്ള ആഗ്രഹങ്ങൾ ആ വിഷയത്തിന്റെ ബേസിലാണ് നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഫലോദിഷ്ട കർമ്മങ്ങളെല്ലാം ചെയ്തു പോകുന്നത്. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ്. അപ്പൊ താഴേക്ക് ഇറങ്ങുന്ന വേരുകള് മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടയാണ്. അപ്പൊ ഇതിന്റെ ശാഖകൾ എന്നിങ്ങനെയാണ് എല്ലാ ദിക്കുകളിലേക്കും പടർന്നു കിടക്കുന്നത്. അപ്പൊ അതിന്റെ ശാഖകൾ എല്ലായിടത്തേക്കും പരന്നു കിടക്കുന്നതാണ് ഇതിന്റെ ശാഖകള്. ഇതിന്റെ കീഴ്ഭാഗത്ത് മനുഷ്യരും പിന്നെന്താണ്, കീഴ്ഭാഗത്ത് മനുഷ്യര്, കുതിര, പശു, നായ, പൂച്ച മുതലായ ജീവികൾ അധിവസിക്കുന്നു. താഴത്തെ ശാഖകളിലാണ് ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. മുകളിലത്തെ ശാഖകൾ എന്താണ്, കുറെ കൂടി ഉയർന്നതായിരിക്കും. കാരണം ഇതിന്റെ സ്റ്റാർട്ടിങ് എവിടെന്നാ പറയുന്നത്, ബ്രഹ്മലോകത്ത് നിന്നാണ് പറഞ്ഞത് അല്ലെ. നമ്മൾ ബ്രഹ്മലോകത്ത് നിന്നാണ് ഇതിന്റെ വേരുകൾ കാണാൻ സാധിക്കുന്നത്. അപ്പൊ കുറച്ചും കൂടി മുകളിലേക്ക് പോകുമ്പോ എന്താണ്, ഗന്ധർവന്മാര്, ദേവന്മാര് ഇവരൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. സാധാരണ വൃക്ഷത്തിന് നമുക്ക് പോഷണം കിട്ടുക എവിടെ നിന്നാണ്, വെള്ളത്തിലൂടെയാണ് അല്ലെ. പക്ഷെ ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലൂടെയാണ് ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത്. അപ്പൊ ചില സാധാരണ വൃക്ഷങ്ങൾക്ക് വെള്ളത്തിലൂടെയാണ് പോഷണം ലഭിക്കുന്നതെങ്കിൽ ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലൂടെയാണ് ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത്. ന രൂപമസ്യേഹ തഥോപലഭ്യതേ നാദോ ന ചാദീർണ ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്പരിമാർഗതവ്യം തസ്മിൻ യസ്മിൻ യദ് ഗദാനാ നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത്ര പ്രവൃത്തി പ്രസൃതാ പുരാണി. ന രൂപമസ്യേഹ തഥോപലഭ്യതേ നാദോ ന ചാദീർണ ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗദാനാ നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത്ര പ്രവൃത്തി പ്രസൃതാ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനായിട്ട് ആവില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിനെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. എന്താ പറയണത് ഇവിടെ, ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം നമുക്ക് എവിടെ കാണാൻ സാധിക്കില്ല, ഈ ഭൗതിക ലോകത്ത് കാണാനായിട്ട് സാധിക്കില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റില്ല. കാരണം എന്താണ്, ഇത് ഇതിന്റെ എവിടെന്നാ പറയണത്, ബ്രഹ്മലോകത്ത് നിന്നാണ് പറഞ്ഞത്. അപ്പൊ വേരുറച്ച് ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. അപ്പൊ ഈ വൃക്ഷത്തിന് നമ്മൾ എന്ത് ചെയ്യണം, ഇതിന്റെ വേര് ഊന്നിരിക്കുന്ന വൃക്ഷമാണ്, അതിനെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ചു കളയണം. കാരണം ഈ വൃക്ഷത്തിനെ നമ്മൾ എന്തിനോടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്, ഭൗതിക ബന്ധങ്ങളോടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ വൃക്ഷത്തിനെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് നമ്മൾ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പൊ എവിടെ ചെന്നാലാണ് നമുക്ക് തിരിച്ചു വരവില്ലാത്തത്, എവിടെയാണ്, ഗോലോക വൃന്ദാവനം, ഭഗവാന്റെ ലോകത്തില്. അവിടേക്ക് എത്താനായിട്ട് തന്നെ എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷനെ സ്വയം സമർപ്പിക്കണം. അപ്പൊ എവിടെ ചെന്നാലാണ് തിരിച്ചു വരേണ്ടില്ലാത്തത്, ആ ദിവ്യപദം പൂകാനായിട്ട് നമുക്ക് അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ശ്രമിക്കണം. സ്മരണാതീത കാലം മുതൽക്കുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷനെ സ്വയം സമർപ്പിക്കണം. അപ്പൊ ഇതിന്റെ ഒക്കെ ലാസ്റ്റ് നമ്മൾ നോക്കിപ്പോയാൽ നമുക്ക് എവിടെയൊക്കെ എത്താൻ സാധിക്കുക, ഭഗവാനിലേക്കാണ് നമുക്ക് എത്താൻ സാധിക്കുക അല്ലെ. നമ്മള് എന്താ പറഞ്ഞ ഈ വൃക്ഷത്തിന്റെ ഞാൻ എന്റെ പുത്രൻ, അതായത് ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, എന്റെ പിതാവ്, നമ്മളിങ്ങനെ നമ്മളതിന്റെ ആരാണ് ടോപ്പിൽ നിൽക്കണം നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ഇപ്പൊ ഞാൻ ആരാണ്, ഞാൻ എന്റെ പിതാവിന്റെ പുത്രനാണ്, എന്റെ പിതാവോ വേറൊരാളുടെ പുത്രൻ, അങ്ങനെ ആരാ നോക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് ബ്രഹ്മാവിലെത്തും. ബ്രഹ്മാവിന് പിറവി കൊടുത്ത ആരാണ്, വിഷ്ണു ഭഗവാനിലെത്തും. പിന്നെ നമ്മൾ ഗർഭോദകശായി വിഷ്ണുവിലെത്തും. ഗർഭോദകശായി വിഷ്ണുവിൽ നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും, ഭഗവാൻ ശ്രീകൃഷ്ണനിൽ എത്താൻ സാധിക്കും. അങ്ങനെ അവിടെ അവസാനിക്കുകയാണ് നമ്മളുടെ അന്വേഷണം. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ടുവരണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ
പുരുഷനെ അറിയാൻ. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ആരംഭം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് ഈ വൃക്ഷത്തിന്റെ ആരംഭം. അത് അറിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പിന്നെ എന്തുണ്ടാവില്ല? ആ വൃക്ഷത്തിന്റെ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ മായാവൃക്ഷത്തോടുള്ള ബന്ധനം അറുത്തിട്ട് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ജ്ഞാനികളിൽ നിന്ന് നമ്മൾ എന്ത് ശീലിക്കണം? വൈരാഗ്യം ശീലിക്കണം. വൈരാഗ്യം ശീലിച്ചിട്ട് വേണം നമ്മൾ എന്തിനാ അറുത്ത് കളയാനായിട്ട്? ഈ വൃക്ഷത്തിനെ അറുത്ത് കളയാനായിട്ട്. ഭൗതികതയോട് നമുക്ക് വിരക്തി ഉണ്ടാവണം. അതേപോലെ തന്നെ ഭഗവാനോട് ആസക്തി ഉണ്ടാവണം. അപ്പൊ ഭൗതികതയുടെ ആസക്തി വിരക്തിയായിട്ടുള്ള ഒരു ആയുധം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മുറിച്ച് കളയണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എവിടെ ചെന്നാലാണ് നമുക്ക് തിരിച്ചു വരവില്ലാത്തത് അവിടേക്ക് എത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിലും ബൃഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം, പിന്നെ ഭഗവാനിലെത്താം. അതിപ്പോ തന്നെ നമ്മ പറഞ്ഞത്. ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനം അറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ എന്ത് ചെയ്യണം? അങ്ങനെ ജ്ഞാനം കൊണ്ട് നമുക്ക് ഈ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ മായാവൃക്ഷത്തോടുള്ള ബന്ധനം അറുത്തുകൊണ്ട് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അത് നമ്മൾ അതിനോടുള്ള ഒരു വിരക്തി നമ്മൾ സമ്പാദിക്കാനായിട്ട് ശ്രമിക്കണം. നിർമാനമോഹാജിത സംഘദോഷ അധ്യാത്മ നിവൃത്ത കാമഹ ദ്വന്ദ്വിമുക്ത സുഖ ദുഃഖ സംചേർ ഗച്ഛന്ത്യ മൂഢ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം എന്നീ ദോഷങ്ങളൊഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. ആത്മനിവേദത്തിന്റെ പ്രക്രിയയാണ് ഇവിടെ പറയാം. അപ്പൊ എന്താണ് പറഞ്ഞത്? ആത്മനിവേദനത്തിന്റെ പ്രക്രിയ എങ്ങനെയാണെന്ന് പറയാണ്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ ഇതുവരെയുള്ള ശ്ലോകം, ഈ 5 വരെയുള്ള ശ്ലോകം എന്താണ്? ഭൗതികതയിലെ ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയകളെ കുറിച്ചാണ് പറയുന്നത്. ഇനി ഉള്ള ശ്ലോകത്തില് ഭഗവാൻ പുരുഷോത്തമ യോഗത്തെ കുറിച്ചാണ് ഇനിയുള്ള ശ്ലോകങ്ങളിൽ പറയാൻ പോണത്. അപ്പൊ ഇതിലിവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഫസ്റ്റ് പറയുന്നത് മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം. മിഥ്യാഭിമാനം എന്ന് വെച്ചാൽ എന്താണ്? മിഥ്യാഭിമാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ബഹുമാനിക്കണം, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഉണ്ടാവില്ലേ? അതാണ് മിഥ്യാഭിമാനം. മായാമോഹം, നമ്മൾക്ക് ആഗ്രഹങ്ങളുള്ളല്ലേ, നമുക്ക് കുറെ മോഹങ്ങൾ ഉണ്ടാവും, ആഗ്രഹങ്ങൾ. അത് മായാമോഹം എന്ന് പറഞ്ഞാല് അത് നമുക്ക് നടത്താൻ പറ്റാത്ത, നമുക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങള്. പിന്നെ ദുസംസർഗം, ഭക്തന്മാരല്ലാത്തവരായിട്ടുള്ള ആ സംസർഗം വരുന്നതാണ് നമുക്ക് എന്ത് പറയാ? ദുസംസർഗം എന്ന് പറയാം. അപ്പൊ ഇത്രയും കാര്യങ്ങളുടെ ദോഷങ്ങൾ ഒഴിഞ്ഞ്, അപ്പൊ ഇതൊക്കെ നമ്മള് ഒഴിക്കുക. ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ഇല്ലാതിരിക്കുക. ഭൗതിക തൃഷ്ണയിൽ പെടാതെ, ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹത്തിലായ അതിൽ വന്ന് പെടാതെ, പിന്നെ സുഖ ദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായാലും, ഇപ്പൊ സുഖായാലും ദുഃഖായാലും ആ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് പ്രാപിക്കാൻ സാധിക്കും? പരമമായ ശാശ്വത സാമ്രാജ്യം, ഭഗവാന്റെ സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. അതായത് അഹങ്കാരജന്യമായ വിഭ്രാന്തിയിൽ നിന്ന് മുക്തനായിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാനിൽ ആത്മാർപ്പണം ചെയ്യാനായിട്ട്. അങ്ങനെ ആർക്കാണ് സാധിക്കുന്നത്? അവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇതാണ് നമുക്ക് അപ്പൊ ഭഗവാനെ പ്രാപിക്കാം. മായയിൽ നിന്ന് ഉളവായ നമുക്ക് അഹംഭാവം നമ്മളെ മാറ്റി നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ശരണം പ്രാപിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് എന്താണ്? ശാശ്വതമായ ഭഗവാന്റെ സാമ്രാജ്യത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്ത് നമ്മൾ സമ്പാദിച്ചു കഴിഞ്ഞാലും അതെന്താണ്? അത് നമ്മളുടേതല്ല എന്നുള്ളൊരു അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. ഇതാണ് ഭഗവാന്റെ സൃഷ്ടിയാണ്, ഭഗവാനാണ് ഇതൊക്കെ തരുന്നത് എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാവണം. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താണ്? നമ്മളുടെ ജ്ഞാനത്തിന് പൂർണ്ണമത് വരും. കാരണം നമ്മളുടേതായിട്ട് ഒന്നുമില്ല. ഈ ഭൗതിക ലോകത്തിൽ കാണുന്നല്ലാതെ ആരുടെയാണ്? ഭഗവാന്റെ ആണെന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വസ്തു
ഭഗവാന്റെയാണ്, നമ്മളത് ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അതിനെക്കുറിച്ച്, അതായത് കറക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു ധാരണ വന്നു കഴിഞ്ഞാൽ ഭഗവാന് നമ്മള് സ്വയം സമർപ്പിക്കാനായിട്ട് സാധിക്കും നമുക്ക്. ന തത്ഭാസയതോ സൂര്യ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തെ തഥാ മാ പരമം മമ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. നമ്മൾ പറിച്ചു കഴിഞ്ഞത് അല്ലെ, അത് ഭഗവാന്റെ പരമമായ ആവാസസ്ഥാനത്ത് സൂര്യനോ ചന്ദ്രനോ എന്നല്ല പ്രകാശം പരത്തുന്നത്. എന്താണ്? ഭഗവാന്റെ ജ്യോതിസ്. ആ ജ്യോതിസിൽ നിന്നാണ് ഇവിടെ വെളിച്ചം കിട്ടുന്നത്. ഭഗവാന്റെ ആവാസസ്ഥാനം അതേതാണ്? ഗോലോക വൃന്ദാവനത്തിലെ പ്രകാശം പരത്തുന്നത്. അവിടെ സൂര്യനോ ചന്ദ്രനോ അഗ്നിയോ ഒന്നും വൈദ്യുതിയോ ഒന്നും വെളിച്ചം പരത്തേണ്ട ആവശ്യം വരുന്നില്ല. കാരണം അവിടെയുള്ളതൊക്കെ എന്താണ്? സ്വയം പ്രകാശിതങ്ങളാണ് അവിടെ ഉള്ളത്. കാരണം പരവ്യോമത്തിൽ എല്ലാ ഗ്രഹങ്ങളും എന്താണ്? പരവ്യോമം എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലായി വൈകുണ്ഠ ലോകത്തില് അവിടുത്തെ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആരുടെ ആവശ്യമില്ല? സൂര്യന്റെ ചന്ദ്രന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. കാരണം ബ്രഹ്മജ്യോതിസിൽ നിന്ന് അവിടെ എന്താണ്? നല്ല വെളിച്ചം കിട്ടുന്നത് കൊണ്ട്, പ്രഭാപൂരമാണ് അവിടെ അല്ലെ, അത് പൊഴിയുന്നത് കൊണ്ട് തന്നെ ഗോലോക വൃന്ദാവനത്തില് പ്രകാശം പരത്താനായിട്ട് ആരുടെ ആവശ്യം വരുന്നില്ല? സൂര്യന്റെ ചന്ദ്രന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യനോ ചന്ദ്രനോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പോ അവിടെ ചെന്നെത്തി കഴിഞ്ഞാലോ തിരിച്ചു വരുന്നില്ല. ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തിലേക്ക് നമുക്ക് തിരിച്ചു വരേണ്ടത് എപ്പോഴാണ്? നമ്മള് ഈ കർമ്മങ്ങൾ നമ്മൾ എന്താണ് പറയാ, നമുക്ക് മുക്തി കിട്ടാൻ സാധിക്കാതെ വരുമ്പോ അല്ലെ, ഭഗവാന്റെ ലോകത്തേക്ക് പോകാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്താണ്? വീണ്ടും നമ്മൾ എവിടേക്കാ പോണത്? നമ്മൾ പുണ്യം പാപവും ചെയ്തിട്ടുള്ളത് ആ കർമ്മങ്ങൾ അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകും. അതിനുശേഷം നമ്മൾ ആ ലോകത്ത് നിന്ന് എന്ത് വേണ്ടി വരാണ്? വീണ്ടും തിരിച്ച് ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരാണ്ടിരിക്കുന്നത് എപ്പോഴാണ്? നമ്മള് ചെയ്ത കർമ്മ പുണ്യ ഫലങ്ങളും ഫലങ്ങൾ രണ്ടും ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാല് നമുക്ക് ഒന്നും അനുഭവിക്കാൻ ബാക്കിയില്ലാതെ പോകുമ്പോഴാണ് നമുക്ക് എങ്ങനെ കിട്ടുന്നത്? മോക്ഷത്തോടെ ഭഗവാന്റെ ലോകത്തേക്ക് പോകാൻ സാധിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ പരമധാമം പൂകി കഴിഞ്ഞാലോ നമുക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് ഒരു തിരിച്ചുവരവ് വരുന്നില്ല നമുക്ക്. അപ്പൊ പറഞ്ഞതാണ്, ഈ ഭൗതിക ലോകത്തിലായിക്കോട്ടെ ആത്മീയ ലോകത്തിലായിക്കോട്ടെ എല്ലാ മുക്കും മൂലയും എല്ലാം ആരുടെ തന്നെയാണ്? ഭഗവാന്റെ തന്നെയാണ്. എങ്കിലും പരമം, അതായത് 6 ഐശ്വര്യങ്ങൾ തിരഞ്ഞതാണ് ആധ്യാത്മിക ലോകം എന്ന് പറയുന്നത്. അവിടെ വെയിലോ നിലാവോ നക്ഷത്രങ്ങളോ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നത്. പരവ്യോമം മുഴുവൻ ഭഗവാന്റെ അന്തരംഗ ശക്തി കൊണ്ട് തന്നെ പ്രകാശമാനമാണ്. ആ പരമധാമം ആത്മസമർപ്പണത്തല്ലാതെ മറ്റൊരു വഴിയിലൂടെയും പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ പരമമായിട്ടുള്ള ധാമം ആരാണ് അവിടെ കൺട്രോളർ? ആരാണ് പറഞ്ഞ? അന്തരംഗ ശക്തി. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലൂടെ പ്രകാശമാനമാണത്. അവിടേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ സമർപ്പണം ചെയ്താൽ മാത്രമേ നമുക്ക് എവിടേക്ക് കടക്കാൻ സാധിക്കുന്നുള്ളൂ? ഭഗവാന്റെ ലോകത്തേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അവിടെ പ്രകാശിതമാണ്. ആരിലൂടെ? അന്തരംഗ ശക്തിയിലൂടെ തന്നെ പ്രകാശമാനമാണെന്ന് പറയുന്നത്. ഇനി മാമേ വംശോ ജീവ ലോകേ ജീവഭൂതാ സനാതനഃ മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തുകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ ജീവസത്തയുടെ വ്യക്തിത്വം വെളിവാക്കുന്ന ഒരു ശ്ലോകമാണ് ഇതിലെ. ജീവാത്മാവിന്റെ വ്യക്തിത്വമാണ് ഇവിടെ വെളിവാക്കപ്പെടുന്നത്. അത് എന്താ പറയുന്നത്? എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തുള്ള സകല ബദ്ധരായ ജീവാത്മാക്കള്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ആരുടെ ശാശ്വത അംശം എന്ന് പറയാണ്? ഭഗവാന്റെ ശാശ്വത അംശമാണ്. ബദ്ധമായിട്ടുള്ള ജീവിതം നയിക്കുന്നത് കൊണ്ട് തന്നെ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ബദ്ധമായിട്ടുള്ള ജീവിതമാണ് നയിക്കുന്നത് കൊണ്ട് മനസ്സും ഉൾപ്പെടെയുള്ള എല്ലാ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആര്? ഈ ജീവാത്മാക്കൾ. ഇതെല്ലാം ആരുടെ അംശമാണ്? ഭഗവാന്റെ അംശമാണെന്ന് പറയണം. അമ്മൈ വംശോ ജീവലോക എന്ന് പറഞ്ഞു. ഭഗവാന്റെ ചെറിയ അംശങ്ങളാണ് ഈ പറഞ്ഞ എല്ലാ ജീവാത്മാക്കളും. അപ്പൊ സ്വർണ്ണത്തരികൾ ഓരോന്നും സ്വർണം തന്നെ എന്നതുപോലെ ഭഗവാന്റെ തന്നെ അംശങ്ങൾ എന്ന നിലയ്ക്ക് ജീവാത്മാക്കൾക്ക് എന്താണ്? ഗുണം കൊണ്ട് ഭഗവത് സദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോ ഭഗവാന്റെ അംശമാണ്. പക്ഷെ ഈ ഭൗതിക ലോകത്തിൽ വന്ന് ബദ്ധരായിട്ടുള്ള ബദ്ധമായിട്ടുള്ള ജീവിതം
നയിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യേണ്ടി വരാണ്? കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരാണ്. ആർക്ക്? ഈ ജീവാത്മാക്കൾക്ക്. അതായത് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞപ്പോ ഒരു വെള്ളത്തിൽ നിന്ന് കുറെ വെള്ളത്തിൽ നിന്ന് ഒരു തുള്ളി മാറ്റിക്കഴിഞ്ഞ എന്താണ്? ആ തുള്ളിയുടെ ആ തുള്ളിക്കുള്ള പ്രത്യേകത എന്തായിരിക്കും? ആ ഗുണത്തിലോ സെയിം ആയിരിക്കും, പക്ഷെ അളവില് വ്യത്യാസമായിരിക്കും അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ഭഗവാന്റെ പിന്നെന്താണ്? ഇപ്പൊ തീപ്പൊരി, ആ തീ കത്തിക്കുന്ന പൊരിയിൽ നിന്ന് ആ പൊരി മാറിക്കഴിഞ്ഞ എന്താണ്? അതൊരു സെക്കൻഡ് അത് ഉണ്ടാവും, തീ ഉണ്ടാവും, അത് കഴിഞ്ഞത് അണഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ അംശമാണ് നമ്മള്, പക്ഷെ ഭഗവാനിൽ നിന്ന് മാറുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അതിന് മാറ്റം വരാണ് ചെയ്യുന്നത്. ശരീരം യഥവാപ്നോതി യച്ഛാപ്യോത്ക്രാമതീശ്വരഃ ഗൃഹീതൈതാനി സംയാതി വായുർഗന്ധാനി വാശയത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഇപ്പൊ ഇവിടെ എന്താ? ഭൗതിക ലോകത്തിലെ ജീവാത്മാവ് കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ, കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നത് പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇവിടെ ഉദാഹരണം പറഞ്ഞിരിക്കുന്നതാണ് കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ. കാറ്റ് ഗന്ധങ്ങളെ കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ടോ അല്ലെ? നമ്മൾ ആ കാറ്റ് പോകുന്ന വഴിയിലൊക്കെ ആ സ്മെല്ല് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്നല്ലാതെ നമുക്ക് അത് അറിയാൻ സാധിക്കുന്നില്ല അല്ലെ? കൊണ്ടുപോകണ കാണാൻ സാധിക്കുന്നില്ലല്ലോ നമുക്ക്. അതേപോലെ തന്നെ എന്ത് ചെയ്യാണ്? ആ ശരീരത്തിൽ നിന്ന് ഈ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം ആര് സ്വീകരിക്കുകയാണ്? ജീവാത്മാവ് സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പൊ ചിലപ്പോ തനിക്ക് ഇഷ്ടമാണെങ്കിൽ താൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ അനുസരിച്ച് എന്താണ്? മേന്മ കൂടിയ ശരീരം സ്വീകരിക്കാനായിട്ട് സാധിക്കും. അത് ആ പ്രവൃത്തികൾ അനുസരിച്ച്, നമ്മൾ ചെയ്ത കർമ്മങ്ങൾ അനുസരിച്ചായിരിക്കും അതിരിക്കുന്നത്. ഇനി ഏത് ശരീരമാണ് സ്വീകരിക്കേണ്ടതെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അനുസരിച്ചാണ് നമ്മളുടെ ഇരിക്കുന്നത്, നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ? അപ്പൊ കൃഷ്ണാവബോധം വളർത്തി ആധ്യാത്മികതയിലേക്ക് ഉയർന്ന ഒരു വ്യക്തിക്ക് എന്താണ്? സ്വാഭാവികമായിട്ടും ഉയർന്ന രീതിയിലുള്ള ഒരു ശരീരമായിരിക്കും സ്വീകരിക്കേണ്ടി വരാ. അപ്പോ എന്ത് ചെയ്യാൻ സാധിക്കും? ഈ കൃഷ്ണാവബോധം വീണ്ടും നന്നായിട്ട് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പൊ ഈ ജന്മത്തിലെ ശരീരം എന്ന് പറയുന്നത് എന്താണ്? അത് ചെയ്ത കർമ്മങ്ങള് ആണ് അടുത്ത ജന്മത്തിൽ എന്തായിട്ട് മാറുന്നത്? ശരീരത്തിന്റെ ആകൃതി തീരുമാനിക്കുന്നത്. അത് നമ്മൾ എടുത്തെടുത്ത് പറയുന്നത് അതുകൊണ്ടാണ്. ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അനുസരിച്ചാണ് അടുത്ത ജന്മത്തിലെ നമ്മുടെ ശരീരത്തിന്റെ ആകൃതി തീരുമാനിക്കപ്പെടുന്നത്. ഏതില് വേണം? മനുഷ്യനായിട്ട് വേണോ, മൃഗമായിട്ട് വേണോ, സസ്യങ്ങളായിട്ട് വേണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അനുസരിച്ചാണ്. അപ്പൊ ആ കർമ്മങ്ങൾ അനുസരിച്ച് ജീവാത്മാവ് എന്താ പറയണത്? അടുത്ത ശരീരം സ്വീകരിക്കുന്നു എന്ന് പറയണം. അപ്പൊ നമ്മള് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അനുസരിച്ചാണ് അടുത്ത ശരീരം നമ്മൾക്ക് കിട്ടുന്നത്. അങ്ങനെ കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിതത്തിലെ സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. ശ്രോത്രം ചക്ഷു സ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവത്തെ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങള്, കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇവിടെ എന്താ പറഞ്ഞ? ഈ പ്രകാരം ഈ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ജീവാത്മാവ് മാറാണ് അല്ലെ? അങ്ങനെ മാറിയതിനു ശേഷം പിന്നെന്താ ചെയ്യുന്നത്? ആ ശരീരത്തിൽ ചെന്നതിന് ശേഷം മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ, കണ്ണ്, ചെവി, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ സ്വീകരിച്ച് അവയിലൂടെ വീണ്ടും എന്ത് തുടങ്ങാണ്? ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കാനായിട്ട് തുടങ്ങാണ് ആര്? ജീവാത്മാവ്. അപ്പൊ അതിൽ വന്നതിന് ശേഷം ജീവാത്മാവ് ഇന്ദ്രിയങ്ങളുടെ സഹായം കൊണ്ട് എന്ത് ചെയ്യാണ്? വീണ്ടും ആസ്വാദനം തുടങ്ങാണ് അല്ലെ? ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കാനായിട്ട് തുടങ്ങാണ്. അപ്പൊ ഏത് ശരീരം സ്വീകരിച്ചാലും ജീവാത്മാവ് പിന്നെയും എന്ത് ചെയ്യാണ്? ഈ ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടെ വീണ്ടും ജീവിതം ആസ്വദിക്കാനായിട്ട്, ആ ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കാനായിട്ട് തുടങ്ങാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ നമുക്ക് പറയാവുന്ന ചെയ്യുന്ന ഓരോരുത്തരുടെ അവബോധത്തിനെ കുറിച്ച് പറയാണ്. നമ്മൾ എന്താണ്? ജീവാത്മാവ് തന്റെ ബോധത്തിൽ പൂച്ചയ്ക്കോ നായക്കോ അനുയോജ്യമായ സ്വഭാവവിശേഷങ്ങളെ കൂട്ടിക്കലർത്തുന്നെങ്കിൽ അടുത്ത ജന്മത്തിൽ എന്താ വരുന്നത്? നമുക്ക് പൂച്ചയായിട്ടോ നായയായിട്ടോ ആണ് ശരീരം ലഭിക്കുക അല്ലെ? നമ്മൾ എങ്ങനെയാണോ നമ്മൾ ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, അതനുസരിച്ചുള്ള ശരീരമാണ് നമുക്ക് അടുത്ത ജന്മത്തിൽ കിട്ടുന്നത്. പിന്നെ അതിനെന്നിട്ട് ആസ്വദിക്കുകയും ചെയ്യും. അവബോധം
അതേ വെള്ളം പോലെ വിശുദ്ധമാണ് അവബോധം. ഈ അവബോധം എന്ന് പറഞ്ഞാൽ ഈ അവബോധത്തിൽ ഏതെങ്കിലും ഒരു വെള്ളത്തില് ഒരു കളർ കലർത്തി കഴിഞ്ഞാൽ എന്താ ആ വെള്ളത്തിന്റെ കളറ് ആ ഒരു കളറായിട്ട് മാറുന്നത് പോലെ ജീവാത്മാവ് വിശുദ്ധമാണ്. പക്ഷെ ജീവാത്മാവ് വിശുദ്ധമായി കഴിഞ്ഞാൽ അവബോധവും വിശുദ്ധമായിരിക്കും. ഭൗതിക ഗുണങ്ങളുടെ സമ്പർക്കത്താലാണ് അവബോധത്തിന് പിന്നെ മാറ്റം സംഭവിക്കുന്നത്. അപ്പൊ യഥാർത്ഥ ബോധം എന്താണ്? കൃഷ്ണാവബോധമാണ്. കൃഷ്ണാവബോധമാണ് യഥാർത്ഥ ബോധം. ഒരു മനുഷ്യൻ എന്തിലാണ് നിലനിൽക്കേണ്ടത്? കൃഷ്ണാവബോധത്തിലാണ് നിലനിൽക്കേണ്ടത്. അല്ലാതെ വരുമ്പോഴാണ് എന്ത് വരുന്നത്? ഈ ഭൗതികമായ ചിന്തകളിലായ അവബോധം ഭൗതികമായ ചിന്തകൾ ബാധിക്കുന്നത് കൊണ്ടാണ് മനുഷ്യൻ എന്ത് സംഭവിക്കുന്നത്? മനുഷ്യൻ തെറ്റായ രീതിയിൽ ആ ഭൗതിക ബന്ധനത്തില് പെട്ടുപോകുന്നത്. അങ്ങനെയാണ് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നതും ആ കർമ്മത്തിനനുസരിച്ച് നമുക്ക് താഴ്ന്ന രീതിയിലുള്ള ശരീരങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ടൊക്കെ നമുക്ക് വരുന്നത്. ഉത്ക്രാമന്തം സ്ഥിതം വാപി പൂഞ്ചാനം വാ ഗുണാന്വിതം വിമൂഢാനാനു പശ്യന്തി ജ്ഞാന ചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് മാത്രമേ ഇതെല്ലാം മനസ്സിലാകുള്ളൂ. അപ്പൊ ഇവിടുത്തെ പറഞ്ഞത് ജീവാത്മാവ് എങ്ങനെയാണ് ഒരു ശരീരം വിട്ടു പോകുന്നതെന്നും ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതുതരം ശരീരത്തെയാണ് സ്വീകരിക്കേണ്ടി വരുന്നതെന്നും ആർക്ക് മനസ്സിലാകുന്നില്ല? മൂഢന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ഒരു ജീവാത്മാവ് ഒരു ശരീരം ഉപേക്ഷിച്ചു പോകുന്നത് എങ്ങനെയാണെന്നും അടുത്തൊരു ശരീരം സ്വീകരിക്കേണ്ടി വരുന്നത് അത് എങ്ങനെയാണെന്നും ആർക്കറിയാൻ സാധിക്കില്ല? മൂഢന്മാർക്ക്, വിഡ്ഢികൾക്ക് ഇതൊന്നും മനസ്സിലാകാനായിട്ട് സാധിക്കുന്നില്ല. അവര് നോക്കുമ്പോൾ എന്താണ് ഒരു ദേഹം മാറി, അതായത് മരിച്ചു, മരണം കഴിഞ്ഞു, ഇനി സംഭവിക്കുന്നില്ല ഒന്നുമില്ലേ? അങ്ങനെയാണ് അവര് ചിന്തിക്കുന്നത്. പക്ഷെ അവർക്ക് ഇതൊന്നും പറഞ്ഞാലായിട്ട് മനസ്സിലാകുന്നില്ല. ഇത് ആർക്ക് മാത്രമേ അറിയുള്ളൂ? ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് മാത്രമേ ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. ശരീരവും ആത്മാവും വ്യത്യസ്തമാണെന്നും ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ആത്മാവിന് നാശമില്ല, അത് അടുത്ത ശരീരത്തിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം മൂഢന്മാർക്ക് മനസ്സിലാകില്ല. ആർക്ക് മാത്രമേ അറിയാൻ സാധിക്കുന്നുള്ളൂ? ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് മാത്രമേ അതിനെ കുറിച്ചുള്ള ഒരു ബോധം ഉണ്ടാകുന്നുള്ളൂ. അവർക്ക് മാത്രമേ ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. യദന്തോ യോഗിനൈശ്ചന്യം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്തോ വ്യാകൃതാത്മാനോ നൈനം പശ്യന്തി ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്താണ്? ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക്, എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക്, ആത്മാവിന് സാക്ഷാത്കാരം ലഭിച്ചവർക്ക് ഭഗവാനെ കുറിച്ചും പരമാത്മാവായ ഭഗവാനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും ഭൗതിക പ്രകൃതിയെ കുറിച്ചും തന്റെ മൂലസ്വരൂപത്തെ കുറിച്ചും ഒക്കെ മനസ്സിലായ വ്യക്തികൾക്ക് എന്താണ് ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ മനോവികാസം പ്രാപിക്കാത്തവർക്ക്, ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്ക്, അതല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചൊന്നും മനസ്സിലാവാത്തവർക്ക് എത്ര പറഞ്ഞാലും എത്ര ശ്രമിച്ചാലും ഇതൊന്നും മനസ്സിലാക്കാനും കാണാനുമായിട്ട് അവർക്ക് കഴിയില്ല. അപ്പൊ ജീവാത്മാവിന് യാതൊരുവിധ മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. എന്താണ് മാറ്റം വരുന്നത്? എന്തിനു മാത്രമാണ്? ശരീരത്തിന് മാത്രമാണ് മാറ്റം സംഭവിക്കുന്നത്. ഇതൊക്കെ ആർക്കാ മനസ്സിലാവുന്നത്? ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് മാത്രമാണ് ഇതൊക്കെ മനസ്സിലാകുന്നത്. ശരീരവും ആത്മാവും തമ്മിൽ ബന്ധം എന്താണ്, ഒരു വ്യത്യാസം ഉണ്ട് എന്നുള്ളത് ആർക്ക് മാത്രമേ മനസ്സിലാകുന്നുള്ളൂ? ഈ ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് മാത്രമേ മനസ്സിലാകുന്നുള്ളൂ. അല്ലാത്തവർക്ക് എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്നോ ഒന്നും മനസ്സിലാക്കാനോ അറിയാനായിട്ട് കഴിയുന്നില്ല. യഥാദിത്യഗതം തേജോ ജഗത് ഭാസായ ദേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭമാനമയമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പൊ പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭമായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എവിടെ നിന്ന് വരുന്നത്? ഭഗവാനിൽ നിന്ന് വരുന്നത്. അപ്പൊ സൂര്യന്റെ തേജസ് ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അതുപോലെ തന്നെ ചന്ദ്രന്റെയും അഗ്നിയുടെയും എല്ലാ തേജസ്സുകൾ എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പൊ സൂര്യനാണ്, സൗരയൂഥത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നത് സൂര്യനാണ് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ആ സൂര്യന്റെ തേജസ് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അതേപോലെ തന്നെ ചന്ദ്രന്റെ തേജസ്, ചന്ദ്രന്റെ എങ്ങനെയാണ്? ചന്ദ്രന്റെ നിലാവ്, എല്ലാ സസ്യങ്ങൾക്കും ചന്ദ്രന്റെ നിലാവ് ആവശ്യമാണ് അല്ലെ? ഈ ചന്ദ്രന്റെ നിലാവ് നമുക്ക് ആരിൽ നിന്നാണ് കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ചന്ദ്രന്റെയും അഗ്നിയുടെയും ഒക്കെ
തേജസ്സുകള് ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ചന്ദ്രന്റെ പ്രകാശം എല്ലാ സസ്യങ്ങളെയും പോഷിപ്പിക്കാനായിട്ട് എന്താവശ്യമാണ്? ചന്ദ്രന്റെ പ്രകാശം ആവശ്യമാണ്. അപ്പൊ കൃഷ്ണന്റെ കരുണ കൊണ്ടാണ് ഈ എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ സസ്യങ്ങൾക്കും എന്ത് ലഭിക്കുന്നത്? ആ പോഷണം ലഭിക്കുന്നത്. ആ പോഷണം ലഭിക്കുന്നതിന് ആവശ്യമായ പ്രകാശം കിട്ടുന്നത് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. ഇത് മനസ്സിലാക്കുന്നത് ആർക്ക് മാത്രാണ്? മൂഢന്മാർക്കല്ല, ആത്മജ്ഞാനം നേടിയവർക്ക് മാത്രമാണ് ഈ കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് സാധിക്കുന്നത്. ഭഗവാന്റെ ആ ഒരു ഗുണങ്ങളെ കുറിച്ചും ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടമെന്നും ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നതെന്നും മനസ്സിലാക്കാനായിട്ട് ആത്മജ്ഞാനം നേടിയവർക്ക് മാത്രമേ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇതൊക്കെ ഭഗവാനിൽ നിന്ന് തന്നെയാണെന്ന് പറഞ്ഞു തരണം. അപ്പൊ സസ്യങ്ങൾക്ക് അവരുടെ പോഷണത്തിന് ആവശ്യമായിട്ടുള്ള ആ ഒരു പ്രകാശം ലഭിക്കുന്നത് ചന്ദ്രനിലൂടെ നൽകുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആ തേജസ് ലഭിക്കുന്നത്. ഗാമാവിശ്യച്ച ഭൂതാനി ധാരയാമ്യാഹം മോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂതാരസാത്മകഃ. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപുകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകർന്നു. അപ്പൊ ഇങ്ങനെന്താ പറഞ്ഞത്? എല്ലാ ഗ്രഹങ്ങളിലും ഉൾപുകി അവയെ നിലനിർത്തുന്നത് ആര് തന്നെ? ഭഗവാൻ തന്നെയാണ്. പിന്നെ ചന്ദ്രനായിട്ട് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകർന്നു കൊടുക്കുകയും ചെയ്യണം. അപ്പൊ സർവ്വഗ്രഹങ്ങളെയും വായുമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഈ ഭഗവാന്റെ ശക്തി കൊണ്ടാണെന്ന് ഇവിടെ ഭഗവാൻ പറയണം. അപ്പൊ ഓരോ ഗ്രഹങ്ങളിലും നമുക്കറിയാം, ഓരോ ജീവിയിലും ഓരോ അണുവിലും എന്തുണ്ട്? ഈശ്വരന്റെ സാന്നിധ്യം ഉണ്ടാകും. അപ്പൊ ഈ ഭഗവാന്റെ ഈ പൂർണ്ണ അംശമായിട്ടുള്ള പരമാത്മാ എല്ലാ ഗ്രഹങ്ങളിലും വിശ്വത്തിലും ജീവത്തിലും പരമാണുവിൽ പോലും ഉൾച്ചേർന്നിട്ടുണ്ടെന്നാണ് നമുക്ക് എന്തിനു മനസ്സിലാക്കുക? ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട് അല്ലെ? അതേപോലെ തന്നെ ഇതിനെ നിലനിർത്താനായിട്ട് എന്താ പറയാ, ആ ഗ്രഹവ്യൂഹത്തിൽ അല്ലെ, ആ ഗ്രഹങ്ങളുടെ ഓരോ ഗ്രഹങ്ങളെയും ഒരു എന്താ പറയാ, ഗ്രഹങ്ങളെ അതിന്റെ ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നത് ആരുടെ ശക്തി തന്നെയാണ്? ഭഗവാന്റെ ശക്തി തന്നെയാണെന്നാണ് ഭഗവാൻ നമുക്ക് ഇതിൽ കൂടെ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ ശൂന്യാകാശത്തിൽ ഒഴുകി നടക്കുന്നത് ഭഗവാന്റെ പരമശക്തി അന്തർഭവിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാ ഗ്രഹങ്ങളും ശൂന്യാകാശത്തിൽ ഒഴുകി നടക്കാൻ സാധിക്കുന്നതും എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ശക്തി കൊണ്ട് മാത്രമാണ്. അപ്പൊ നമുക്ക് മനസ്സിലാവണം എന്താണ്? എല്ലാ കാര്യങ്ങളും നടക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ കൺട്രോളിലാണ്, ഭഗവാന്റെ ശക്തി കൊണ്ട് മാത്രമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ചെടികൾക്ക് ചന്ദ്രനിലൂടെയാണ് പോഷണം കിട്ടുന്നത് നമ്മൾ പറഞ്ഞു. അതിന് കാരണം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ചന്ദ്രന്റെ സ്വാധീന ശക്തി മൂലം സസ്യങ്ങൾ സ്വാധീനമുള്ളവയായിട്ട് മാറുന്നത്. അപ്പൊ നിലവില്ലാതെ സസ്യങ്ങൾക്ക് വളരാനോ സ്വാധിഷ്ഠമാകാനോ കഴിയില്ല. നിലാവാണ് സസ്യങ്ങൾക്ക് വളരാൻ ആവശ്യമായ എന്താണ് പറയുക, സസ്യങ്ങൾക്ക് വളരാനും സ്വാധിഷ്ഠമാകാനോ എന്തുകൊണ്ടില്ലാതെ സാധിക്കില്ല? നിലാവില്ലാതെ കഴിയില്ല. നിലാവാണ് ഇതിന് കാരണമാകുന്നത്. അതിനു വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത് ആ രസം പകർന്നു കൊടുക്കുന്നത് ആരിലൂടെയാണ്? ഭഗവാനിലൂടെയാണ് ആ രസം കിട്ടുന്നത്. അപ്പൊ ചന്ദ്രന് നിലാവില്ലാതെ സസ്യങ്ങൾക്ക് വളരാനോ സ്വാദിഷ്ടമാകാനോ കഴിയില്ല എന്ന് പറഞ്ഞാൽ അത് പകർന്നു കൊടുക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് അത് പകർന്നു കൊടുക്കുന്നത്. അങ്ങനെ ഭഗവത് തത്വങ്ങളായ വിഭവങ്ങളുടെ സഹായത്താലാണ് ആര് ജീവിക്കുന്നത്? മനുഷ്യവർഗം മുഴുവനും ജീവിക്കുന്നത്. പ്രവർത്തിക്കുന്നതും എല്ലാം ആരുടെ സഹായം കൂടാതെ നമുക്ക് സാധിക്കുന്നില്ല? ഭഗവാന്റെ സഹായം കൂടാതെ സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാന് നിർദ്ദിഷ്ടമായ ചന്ദ്ര തേജസ്സിന്റെ പ്രഭാവത്താൽ എല്ലാതും ആസ്വദിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഇതിന് ആരുടെ സഹായം ആവശ്യമാണ്? അപ്പൊ അവിടെ ഭഗവാന്റെ സഹായം ഇവിടെ ആവശ്യമാണെന്ന് പറയാണ്. അപ്പൊ ജീവരസം പകർത്തുന്നത് ഭഗവാൻ തന്നെയാണ്. അഹം വൈശ്വാനരോ ഭൂത പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്ത പചാമന്യം ചതുർവിധം. ഇനിയോ, സകല ജീവികളിലുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരം ദഹിപ്പിക്കുന്നു. അപ്പൊ ഇനി എന്താ പറഞ്ഞത്? എല്ലാവരുടെ ജീവിയിലുള്ള ദഹനാഗ്നിയും ഞാൻ തന്നെ. അപ്പൊ എല്ലാവർക്കും വേണ്ട എന്താ പറയാ, ഭക്ഷണം നമുക്ക് പറഞ്ഞു രസാത്മകമായിട്ടുള്ളത് അത് ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുള്ള രീതിയിൽ ചന്ദ്രന്റെ തേജസ്സിന്റെ ആ പ്രഭാവത്തിൽ നമുക്ക് എന്താണ് ഭക്ഷണം കിട്ടാനുള്ള എല്ലാ സംഭവങ്ങളും കിട്ടുന്നത് അങ്ങനെയാന്ന് പറഞ്ഞു. അതിലൊക്കെ ചന്ദ്രന് ആ ഒരു പോഷണം ലഭിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ആരാണ്? ഭഗവാനിലൂടെയാണ് നടക്കുന്നത്. ഇനി എന്താ പറഞ്ഞ അടുത്തത്? ദഹനാഗ്നി ആയിട്ട് വർത്തിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറയാണ്. അപ്പൊ എല്ലാ ജീവികളിലുള്ള ദഹനാഗ്നിയും ഭഗവാൻ തന്നെയാണ്.
അപ്പൊ ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത് എന്താണ്? നമ്മള് ഭക്ഷിക്കുന്നത് എന്തും ദഹിപ്പിച്ച് കളയാനായിട്ടുള്ള ഒരു അഗ്നി നമ്മുടെ ഉദരത്തിലുണ്ട്. അതിന്റെ പേര് എന്താണ്? വൈശാനരൻ. വൈശാനരൻ എന്ന് പറഞ്ഞ ഒരു അഗ്നി നമ്മളുടെ ഉദരത്തിലുണ്ട്. ആ അഗ്നിയുടെ സഹായത്താലാണ് ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ ദഹിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ സഹായത്തോടെയാണ് അത് നടക്കുന്നതെന്നാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. അപ്പൊ നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്, ആ വിഭവങ്ങൾ ഈ ഭൗതിക പ്രകൃതിയിൽ സൃഷ്ടിക്കുന്നു എന്ന് മാത്രമല്ല, നമ്മൾ കഴിച്ചു കഴിഞ്ഞ ഭക്ഷണം അത് ദഹിപ്പിക്കാൻ സഹായിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആഹാര വസ്തുക്കളെല്ലാം ദഹിപ്പിക്കാൻ ഭഗവാൻ സഹായിക്കുന്നേറ്റ് ഭക്ഷണ പ്രക്രിയയിൽ കൂടി ജീവാത്മാവിന് ചെയ്ത് സഹായിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പൊ അവിടെയും ആർക്ക് സ്വാതന്ത്ര്യം വരുന്നില്ല? ജീവാത്മാവിന് സ്വാതന്ത്ര്യമില്ല. കാരണം ഇത് ഭഗവാന്റെ സഹായത്തോടെയാണ് ഇത് നടക്കുന്നത്. അപ്പൊ ഭക്ഷിക്കണമെങ്കിലും ആരുടെ സഹായം വേണം? ഭഗവാന്റെ സഹായം വേണം നമുക്ക്, അല്ലെ? ദഹന പ്രക്രിയ സഹായിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ദഹനം സാധിച്ചില്ലെങ്കിൽ എന്താണ്? നമുക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ലല്ലോ. ഭക്ഷണം കഴിക്കണമെങ്കിൽ നമുക്ക് വിശപ്പുണ്ടാവണം, ദഹനം നടന്നേ പറ്റൂ. അപ്പൊ അതിനെ സഹായിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ വൈശാനരഗ്നിയായിട്ട് ഓരോരുത്തരിൽ വിരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭക്ഷണങ്ങൾ തന്നെ പലതരത്തിലുണ്ട്. എങ്ങനെയാണ്? ചവച്ചിറക്കേണ്ടതുണ്ട്, വലിച്ചു കുടിക്കേണ്ടതുണ്ട്, നക്കി കഴിക്കേണ്ടതുണ്ട്, പിന്നെന്താണ്? വിഴുങ്ങേണ്ടതുണ്ട്. ഇങ്ങനെ പലതരത്തില് വലിച്ചിറക്കണം, അങ്ങനെ പലതരത്തിലുള്ള ഭക്ഷണങ്ങളുണ്ട്. അപ്പൊ ഈ ഭക്ഷണങ്ങളെല്ലാതും ദഹിപ്പിക്കുന്നത് ഈ ആരാണ്? ഭഗവാൻ തന്നെയാണെന്നാണ് നമുക്ക് പറയുന്നത്. അപ്പൊ ഭക്ഷണം നമുക്ക് കഴിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഈ ഭൗതിക പ്രകൃതിയിൽ സൃഷ്ടിക്കുന്നതും അതുപ്രകാരം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ച് അത് ദഹിപ്പിക്കണമെങ്കിലും ആരുടെ സഹായം വേണം? ഭഗവാന്റെ സഹായം വേണം നമുക്ക്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനം അപോഹനം ച വേദൈശ്യ സർവൈരഹമേവ സുവേദ്യ വേദാന്ത കൃത്വേദ വിദേവ ചാഹം. സർവ്വജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഉണ്ട്. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാൻ തന്നെയാണ്. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? ഭഗവാൻ ഉണ്ടല്ലോ, ഭഗവാൻ വാഴുന്നുണ്ട്. അത് എല്ലാ സ്മരണ നമുക്ക് എന്തിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള ഒരു ബുദ്ധിവൈഭവം ആരാണ് നൽകുന്നത്? ഭഗവാൻ തന്നെയാണ് നൽകുന്നത്. പിന്നെ വൈദികമായിട്ടുള്ള ജ്ഞാനത്തിൽ താല്പര്യമുള്ള ആത്മാവിന് അതിന് വേണ്ടുന്ന തീക്ഷണാശക്തി നൽകുന്നത് ആര് തന്നെ? ഭഗവാൻ തന്നെയാണ് നൽകുന്നത്. പിന്നെ അത് മാത്രമല്ല, എന്താണ് 4 വേദങ്ങളും വേദാന്ത സൂത്ര ഉപനിഷത്തുകളും പുരാണങ്ങളും ഒക്കെ അങ്ങനെ നമുക്ക് പഠിക്കാനായിട്ട് ആവശ്യമുള്ള അതിനെ കുറിച്ചുള്ള ഓർമ്മ നിർത്തുന്നത്, ഓർമ്മശക്തി, സ്മരണശക്തി, ജ്ഞാനശക്തി, മറവി, ഇതൊക്കെ നൽകുകയാണ് ഭഗവാൻ തന്നെയാണ്. ഇതൊക്കെ നമുക്ക് നൽകുന്നത്. അപ്പൊ എല്ലാ വേദങ്ങളിലും അറിയേണ്ടത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണെന്ന് മനസ്സിലാക്കി തരുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. വേദം ഉണ്ടാക്കിയതും വേദങ്ങള് അറിയുന്നതും ആരാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ എല്ലാ വേദങ്ങളുടെ ഉദ്ദേശം ഭഗവാനെ കുറിച്ച് അറിയുക എന്ന് മാത്രമാണ്. ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള പ്രക്രിയകളുമാണ് എന്തിൽ കൊടുത്തിരിക്കുന്നത്? വേദങ്ങളിലെ കൊടുത്തിരിക്കുന്നത് തന്നെ. അപ്പൊ എല്ലാതും ആരുടെ സൃഷ്ടിയാണ്? എല്ലാം ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ കാരണങ്ങളും നമുക്ക് മനസ്സിലാക്കി തരുന്നത് എവിടെയാണ്? വേദങ്ങളിലൂടെയാണ് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ സ്മരണശക്തി ആയിക്കോട്ടെ, ജ്ഞാനശക്തി, മറവി ശക്തി, എല്ലാം കാര്യത്തിൽ നിന്ന് ആരാണ് നമുക്ക് തരുന്നത്? ഭഗവാൻ തന്നെയാണ് ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഭഗവാനിലൂടെയാണ് നമുക്ക് ഇതൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നത്. തീക്ഷണശക്തി ഭഗവാൻ തന്നെ നൽകുന്നു. ബുദ്ധി വൈഭവം നൽകുന്നതും ഭഗവാൻ തന്നെയാണ്. താവിമൗ പുരുഷൗ ലോകേക്ഷരാശക്ഷര ഏവച സർവാണി ഭൂതാനി കുടസൗക്ഷര ഉച്യതേ. പുരുഷന്മാർ 2 വിധം, തെറ്റുപറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. അപ്പൊ പുരുഷന്മാര് 2 തരത്തിലുള്ള പുരുഷന്മാരാണുള്ളത്. ഒന്നെന്താണ്? തെറ്റുപറ്റുന്ന പുരുഷന്മാരും തെറ്റുപറ്റാത്ത പുരുഷന്മാര്. ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് എന്താണ്? തെറ്റുപറ്റുന്നവരാണ്. പക്ഷെ ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്കോ അത് തെറ്റുപറ്റാത്തവയാണ്. അപ്പൊ 2 തരത്തിൽ പറയാം പുരുഷനെ. ഒന്ന് ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾ തെറ്റുപറ്റുന്നവര്, പിന്നെ ആത്മീയ ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റാത്തവര്. അപ്പൊ 2 തരത്തില് പറയാനായിട്ട് സാധിക്കും.
ഭൗതിക ലോകത്തോട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ ആ ജീവാത്മാക്കൾക്ക് എന്ത് സംഭവിക്കാണത്? അവർക്ക് തെറ്റുപറ്റാന്ന്. പക്ഷെ ആത്മീയ ലോകത്തോട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ എന്താണ്? തെറ്റുപറ്റാതെ ആത്മീയ ലോകത്തിലേക്ക് എത്തുന്നത് എപ്പോഴാണ്? ജീവാത്മാ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് എവിടേക്ക് എത്താൻ സാധിക്കുന്നത്? ആത്മീയ ലോകത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. ആത്മീയ ലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ്? അവർക്ക് ഒരു ബോധം ഉണ്ടാകണം. അവര് അവബോധം മാറാണ് ചെയ്യുന്നത്. ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം മനസ്സിലാക്കാണ്, ഭഗവാൻ ആരാണെന്ന് അറിയാൻ സാധിക്കാണ്, ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള ബന്ധം എന്തെന്ന് മനസ്സിലാക്കാണ്. അപ്പോഴാണ് അവിടേക്ക് ഉയരാനായിട്ട് സാധിക്കുന്നത്, ആത്മീയ ലോകത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കുന്നത്. അവിടെ ചെന്നാലുള്ള ജീവാത്മാക്കൾക്ക് എന്ത് സംഭവിക്കില്ല? തെറ്റ് പറ്റുന്നില്ല. പക്ഷെ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾക്ക് തെറ്റ് സംഭവിക്കുന്നത്. കാരണം ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾക്ക് നമുക്കറിയാം ശരീരത്തിന് മാറ്റം സംഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് അല്ലെ. ശരീരത്തിന് 6 തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ്? ജനനം വരുന്നു, വളർച്ച വരുന്നു, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, നാശം എന്നീ സ്റ്റേജിൽ കൂടെ കടന്നു പോകുന്നതാണ് ആര്? ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾ. പക്ഷെ ആത്മീയ ലോകത്തിലാണെങ്കിലോ ശരീരത്തിന് യാതൊരു മാറ്റോ ഒന്നും സംഭവിക്കുന്നില്ല. അതില് വാർദ്ധക്യം വരുന്നില്ല, ജനനോ മരണോ ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല? ഈ ആത്മീയ ലോകത്തിൽ ഉണ്ടാവുന്ന ഈ ജീവാത്മാക്കളെ ബാധിക്കുന്നില്ല. കാരണം എല്ലാതും ഭഗവാനിൽ അർപ്പിച്ചവരാണ്. ഭഗവാനെ പ്രാപിക്കാനുള്ള ലക്ഷ്യത്തോടെ മുക്തിയിലൂടെ എത്തിയവരാണ് അല്ലെ. അപ്പൊ അവർക്ക് എല്ലാത്തിനെ കുറിച്ചുള്ള ഒരു ധാരണ ഉള്ളത് കൊണ്ട് തന്നെ അവരെന്ത് ബാധിക്കുന്നില്ല? അവർക്ക് ആത്മീയ ജ്ഞാനം നേടിയവരാണ്, ആത്മസാക്ഷാത്കാരം നേടിയത് കൊണ്ട് അവര് ഇതൊന്നും ബാധിക്കുന്നില്ല. അവരുടെ ശരീരത്തിന് മാറ്റം സംഭവിക്കുന്നില്ല. ആധ്യാത്മിക ലോകത്തിലെ ജീവാത്മാക്കൾ എപ്പോഴും എങ്ങനെയാണ്? മുക്തന്മാരായിരിക്കും. പക്ഷെ ഭൗതിക ലോകത്തില് അങ്ങനെയല്ല. ഉത്തമ പുരുഷ സ്തന്യ പരമാത്മേത്യുദാകൃത യോ ലോകത്രയം ആവശ്യ വിഭർത്തവ്യ ഈശ്വരഃ. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. ഇദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തി പോരുന്നു. അപ്പൊ ഇതും അല്ലാതും കൂടാതെ ആര് കൂടിയുണ്ടെന്നാ പറയുന്നത്? ഭഗവാൻ ഉണ്ടല്ലേ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനും കൂടിയുണ്ട്. പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തി പോകുന്നു. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിനെയാണ് ഭൗതിക ലോകത്തിലെ 3 ലോകങ്ങളായിട്ട് പറയുന്നത്. ഭൂമി വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ മുകളില് ബ്രഹ്മലോകം വരുന്ന ലോകങ്ങളും ഉത്കൃഷ്ട ലോകങ്ങളും പിന്നെ താഴേക്ക് വരുന്ന ലോകങ്ങൾ, അങ്ങനെ 3 ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ 3 ലോകങ്ങളിലായിട്ടും അന്തർഗതനായിട്ട് അവയെല്ലാം പുലർത്തി പോരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ അവ്യയനാണ്. ഭഗവാൻ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായിട്ടുള്ള ഭഗവാനുണ്ട്. ഈ ഭഗവാൻ എന്താണ്? എല്ലാ ലോകങ്ങളിലും 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് ഇവയെല്ലാം പുലർത്തി പോരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ പരമപുരുഷൻ ഇവയ്ക്കെല്ലാത്തിനും ഉപരിയാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. ഈ ജീവാത്മാക്കളെ സംരക്ഷിക്കുകയും അവരുടെ വ്യത്യസ്ത കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരെ നിലനിർത്തിക്കൊണ്ടു പോരുന്നതും അവരുടെ സുഖാനുഭവങ്ങൾ അവർ ചെയ്ത കർമ്മത്തിനനുസരിച്ച് നൽകുന്നതും എല്ലാം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന് ചെയ്യാനായിട്ട് ഭഗവാൻ അതിനു വേണ്ടിയിട്ട് ഓരോരുത്തരെ ഏൽപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ ടോട്ടൽ കൺട്രോൾ ആരുടെ കയ്യിലാണ്? ഭഗവാന്റെ തന്നെയാണ്. കാരണം നമുക്ക് തോന്നും ഭൗതിക പ്രകൃതിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇതൊക്കെ ആരുടെ നിയന്ത്രണ പ്രകാരമാണ് നടക്കുന്നത്? ഭഗവാന്റെ നിയന്ത്രണത്തിന്റെ കീഴിൽ തന്നെയാണ് ഈ പ്രവർത്തികളെല്ലാം തന്നെ നടന്നു പോകുന്നത്. യസ്മാത് അക്ഷര മതീതോ ഹമക്ഷരാദപി ചോത്തമ. ഹരേ കൃഷ്ണ. യസ്മാക്ഷരമതീതോ ഹമക്ഷരാദപി ചോത്തമ. ഹരേ കൃഷ്ണ. പ്രഥീത പുരുഷോത്തമഃ. ഹരേ കൃഷ്ണ. പറഞ്ഞു എന്തെങ്കിലും? ഹരേ കൃഷ്ണ. യസ്മാക്ഷരമതീതോഹമക്ഷരാദപി ചോത്തമ അതോസ്മി ലോകേ വേദേ ച പ്രഥിത പുരുഷോത്തമഃ. ഹരേ കൃഷ്ണ പ്രഭു. ചിലത് ഇതിൽ എഴുതിയത് ചിലത് ക്ലിയർ ആവില്ല. കട്ടിങ് തെറ്റാവുമ്പോൾ വായിക്കാൻ ബുദ്ധിമുട്ട്. അതെ അതെ ശരിയാ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ, കണ്ടിന്യൂ ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. യസ്മാക്ഷരമതീതോ ഹമക്ഷരാദപി ചോത്തമ അതോസ്മി ലോകവേദേ ച പ്രഥിത പുരുഷോത്തമഃ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനും ആയതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമനെന്ന് പുകഴ്ത്തുന്നു. എന്താ പറയണത്? ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനും ആയതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമനെന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഭഗവാനെ എല്ലാവരും എന്തെന്ന് പറയാണ്? പുരുഷോത്തമൻ
പുരുഷോത്തമൻ എന്ന് പുകഴ്ത്താണ് ചെയ്യുന്നത്. കാരണം ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഭഗവാനെ എന്താണ് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ അതിശയിക്കാൻ ബദ്ധമായിട്ടുള്ള ജീവാത്മാക്കളാകട്ടെ മുക്താത്മാക്കളാകട്ടെ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാൻ എന്തെന്ന് പറയാണ്? പുരുഷോത്തമൻ എന്ന് പറയാണ്. ഭഗവാൻ പുരുഷന്മാരില് ഉത്തമനാണ്. ജീവാത്മാക്കളും ഭഗവാനും വ്യക്തികളാണ്. ജീവാത്മാക്കള് ബദ്ധാവസ്ഥയിലാണ്, പിന്നെന്താണ് മുക്താവസ്ഥയിലുണ്ട്. മുക്താവസ്ഥയിലുള്ളവർ നമ്മൾ പറഞ്ഞു എവിടെ ഉണ്ടാവുന്നത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത് അവരെയാണ്. ഭഗവാന്റെ ശക്തികളെ അവയുടെ പരിണാമത്തിൽ അതിശയിക്കാനാവില്ലെന്ന് മാത്രമാണ് നമുക്ക് ഇവിടെ വ്യത്യാസമായിട്ട് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഭഗവാനെ നമുക്കിവിടെ എന്തെന്ന് പറയാണ്? ഭഗവാനെ പുരുഷോത്തമൻ എന്നാണ് പറയുന്നത്. കാരണം ഭഗവാൻ പുരുഷോത്തമനാണ്. ജീവാത്മാവായിക്കോട്ടെ മുക്താത്മാവായിക്കോട്ടെ ഇവർക്കാർക്കും സാധ്യമല്ലാത്ത കാര്യമാണ്, സാധ്യമല്ലാത്തതാണ് ആര്? ഭഗവാൻ. ഇവർക്കെല്ലാം അതീതനാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാനെ നമുക്കിവിടെ എന്ത് പറയാം? പുരുഷോത്തമൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവാൻ പുരുഷോത്തമനാണെന്നാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. കാരണം സാധാരണ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാനായിട്ട് ആർക്ക് സാധിക്കില്ല? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. ഭഗവാൻ ആരാണ്? ഭഗവാൻ അവതാരമാണെന്ന് നമ്മൾ പറഞ്ഞു. ഭഗവാൻ ജനിക്കുന്നു എന്നല്ല നമ്മൾ പറയുന്നത്, ഭഗവാൻ അവതരിക്കുന്നു എന്നാണ് പറയുന്നത് അല്ലെ. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ് ഭഗവാന്റെ. അപ്പൊ എല്ലാം അതീന്ദ്രിയമായത് കൊണ്ട് തന്നെ ഭഗവാൻ ശ്രേഷ്ഠനാണ്, അതീതനാണ്. അതുകൊണ്ട് ലോകരും വേദങ്ങളും എല്ലാം ഭഗവാൻ എങ്ങനെ പുകഴ്ത്താണ്? ഭഗവാനെ പുരുഷോത്തമനെന്ന് പുകഴ്ത്താണ്. പുരുഷന്മാരിൽ ഉത്തമനാണ് ഭഗവാൻ. യോമാമേവമ സമ്മൂഢോ ജാനാതി പുരുഷോത്തമം സാ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യ പുരുഷോത്തമനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് പുരുഷോത്തമനായ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കിയവർ എന്താണ്? ഭഗവാനെ കുറിച്ച് ശരിക്കും അറിഞ്ഞവരായിരിക്കും. അങ്ങനെയുള്ളവര് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തില് പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കും. ഭഗവാനെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കും, ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കും, പ്രസാദം നേദിക്കാനായിട്ട് ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും നമ്മൾ അങ്ങനെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. എങ്ങനെയുള്ളവര്? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞവർ, ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞവർ. ഈ ശ്ലോകത്തില് ഭഗവാൻ തീർത്ത് പറയാണ് നമുക്ക് എന്തെന്ന്? ഭഗവാൻ തന്നെ, ഞാൻ തന്നെയാണ് ശ്രീകൃഷ്ണനായിട്ടുള്ള ഞാൻ തന്നെയാണ് പരമ പുരുഷോത്തമൻ എന്ന് പറയണം. പരിപൂർണ ജ്ഞാനം സിദ്ധിച്ച് എന്നിലൂടെയാണ് എല്ലാം അറിയുന്നത് എന്ന് ആര് പറഞ്ഞു തരാണ്? ഇവിടെ ഭഗവാൻ പറയാണ്. അല്പജ്ഞാനി നിരപേക്ഷ തത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളിൽ മുഴുകി സമയം പാഴാക്കുന്നു. പക്ഷെ ജ്ഞാനം സിദ്ധിച്ചവരാണെങ്കിലോ സമയം പാഴാക്കാതെ നേരെ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞ് നേരെ എന്തിലേക്ക് കടക്കാണ്? കൃഷ്ണാവബോധത്തിലോട്ട് കടന്ന് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ? ഡയറക്റ്റ് എൻട്രി ആണല്ലേ ഭഗവാന്റെ അടുത്തേക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ നമുക്ക് വേഗം തന്നെ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പോ ഒരിക്കലും സമയം പാഴാക്കുന്നില്ല. സമയം പാഴാക്കാതെ നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങോട്ട് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവത് സേവനം ചെയ്യാന്നുള്ളതാണ്. കൃഷ്ണാവബോധം പരിശീലിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളത് തന്നെയാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത്രയും നമ്മൾ പഠിച്ച അധ്യായങ്ങളിലെല്ലാം നമുക്ക് പറഞ്ഞു തരുന്ന ഒരു മെയിൻ ആയിട്ടുള്ള പോയിന്റ് എന്താണ്? ഭക്തിയുടെ സേവനം ചെയ്യണം എന്നുള്ളതാണ്. അതായത് കൃഷ്ണാവബോധം പരിശീലിക്കുക, ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെടുക. ഈ ഒരു കാര്യമാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്നും അതേപോലെ തന്നെ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്യണം, ഭക്തിയുടെ സേവനം ചെയ്യണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇതിലെല്ലാം പറഞ്ഞു തരുന്നത്. അങ്ങനെ ചെയ്യാൻ സാധിക്കും, നമുക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതാ മുക്തം മയാനഘ ഏതത് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതാകൃത്യശ്ച ഭാരത.
ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പൊ എന്താ പറഞ്ഞത്? ഈ ഹേ പാപരഹിത എന്ന് പറയുന്നത് ഇവിടെ എന്താ പറയുക? അനഘ എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. എന്താ പറഞ്ഞ മയാനഘ, അർജുനനെ എന്താ വിളിച്ചിരിക്കുന്നത്? ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാനഘ. അനഘ എന്ന് വെച്ചാൽ പാപരഹിതനാന്ന് പറയുന്നത് അർജുനനെ. എന്താ പറയണത്? അനഘ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ, പാപമില്ലാത്തവൻ എന്നാണ് ഇതിന്റെ അർത്ഥം. അനഘ എന്ന് പറഞ്ഞാൽ പാപമില്ലാത്ത, പാപരഹിതൻ എന്നാണ് അർജുനൻ വിളിച്ചിരിക്കുന്നത്. എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും വിമുക്തനായി കഴിയാതെ ഒരാൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇതുകൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മൾ പാപങ്ങളിൽ നിന്നും മുക്തനായാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ എല്ലാതരം മാലിന്യങ്ങളിൽ നിന്നും എല്ലാതരം പാപങ്ങളിൽ നിന്നും മുക്തനായി കൊണ്ട് വേണം നമുക്ക് എന്തറിയാനായിട്ട്? ഭഗവാനെ കുറിച്ച് തികച്ചും മനസ്സിലാക്കാൻ സാധിക്കാനായിട്ട്. അങ്ങനെ അതെങ്ങനെ അത് സാധിക്കുള്ളൂ? ഈ പാപത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് അത് ചെയ്യാനും സാധിക്കുള്ളൂ. പാപരഹിതനാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്യണം. പാപരഹിതനായാൽ മാത്രമേ നമുക്ക് ആരെ കുറിച്ച് മനസ്സിലാകുന്നുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ത് തന്നെയാണ്? കൃഷ്ണാവബോധം പരിശീലിക്കുക, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക, അങ്ങനെ പരിശുദ്ധരാവുന്നത് വഴി മാത്രമാണ് നമുക്ക് ആരെ കുറിച്ച് മനസ്സിലാക്കാനും അറിയാനും സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം നമ്മൾ എന്താണ്? സാമാന്യ ദൃഷ്ടി നമ്മൾ ബുദ്ധിമാനാണെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലും നമ്മളെ അതിനെ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണ്? നമുക്ക് ഈ ഭൗതിക ലോകത്തിലുള്ള ഈ ബുദ്ധി കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. ആത്മീയമായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ആത്മീയമായ രീതിയിൽ നമുക്ക് ഉയർന്നാൽ മാത്രമേ നമുക്ക് അത് ചെയ്യാൻ സാധിക്കുള്ളൂ. അതിന് നമുക്ക് എന്ത് വേണം? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് പരിശുദ്ധരായാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് എത്രയും ക്വാളിഫൈഡ് ആണ്, നമുക്ക് എന്തൊക്കെ ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ അവിടെ എന്താണ്? വട്ടപൂജയാണ്, ബിഗ് സീറോ ആണെന്നാ പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാം എന്നുള്ളതാണ് മെയിൻ ആയിട്ട് നമ്മൾ അറിയേണ്ടത്. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരായവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പാതയിൽ നിന്ന് ഒഴിയാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ഈ ശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവനത്തിന് ഇറങ്ങുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പാതയിൽ നിന്ന് ഒഴിയാനായിട്ട് സാധിക്കും. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യമേ തന്നെ അല്ലെ. കാരണം വെച്ചാൽ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക, അതായത് ഇന്ദ്രിയങ്ങളെ നമ്മൾ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? നമ്മൾ എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഒട്ടും അതിനെ ഒരു സെക്കൻഡ് പോലും വെറുതെ ഇരിക്കാൻ സാധിക്കില്ല. അപ്പൊ അതിനെ നമ്മള് ഭഗവാന്റെ സേവനത്തിനായിട്ട് നിരതരാക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പാതയിൽ നിന്ന് ഒഴിയാനായിട്ട് നമുക്ക് സാധിക്കും. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ആ ഭക്തിപൂർവമായ ഭഗവത് സേവനം. അപ്പൊ ആധ്യാത്മികമായൊരു ഈ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് നമ്മൾ എന്ത് പറയാ? ഭക്തി പൂർവമായിട്ടുള്ള ഈ ഭഗവാന്റെ സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കില്ല. അപ്പൊ അത് എവിടെയാണ് അത് ഉണ്ടാകുന്നത്? ഈ ആധ്യാത്മികമായിട്ടുള്ള ഈ ഒരു ജ്ഞാനം നേടാൻ നോക്കുന്നത് എവിടെയാണ്? അവിടെ നമുക്ക് എന്തുണ്ടാവില്ല? ഈ ഭൗതികമായിട്ടുള്ള ഒരു മാലിന്യങ്ങള് ഉണ്ടാകില്ല. കാരണം ഭഗവാനെ കുറിച്ച് എവിടെയാണോ ഭഗവാന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്, ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചു കൊണ്ടിരിക്കുന്നത്, അവിടെ എന്തുണ്ടാവില്ല? മായ ഉണ്ടാവില്ല. ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളൊന്നും അവിടെ നിലനിൽക്കില്ല. ഭഗവാന്റെ സേവനവും ഭഗവാനും ആധ്യാത്മികമായത് കൊണ്ട് രണ്ടും ഒന്ന് തന്നെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുടെ സേവനം നടക്കുന്നത്. അപ്പൊ ഭഗവാന്റെ സേവനവും തമ്മിൽ യാതൊരു വ്യത്യാസവും വരുന്നില്ല. രണ്ടും ആധ്യാത്മികമാണ്. ഭഗവാന്റെ സേവനം എവിടെയാണ്? അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുടെ സേവനം നടക്കുന്നത്. അപ്പൊ ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് ആരോടാ നമുക്ക് വേണ്ട അതിന് അവസരം വേണം നമ്മൾ പറയേണ്ടത്? അന്തരംഗ ശക്തിയെ രാധാറാണിയോടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ബുദ്ധിമാനും വിശുദ്ധനുമാവാനുമായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. അപ്പൊ ബുദ്ധിമാനും വിശുദ്ധനുമാവാനായിട്ട് ഏതൊരാളും എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം, ഭഗവാന്റെ സേവനങ്ങള് അനുഷ്ഠിക്കണം. നമ്മൾ പറഞ്ഞു, നമ്മൾ ബുദ്ധിമാനാവാനായിട്ട് ഭൗതിക ലോകത്തിൽ നമുക്ക് ഏത് ഡിഗ്രി ഉണ്ടെങ്കിലും എത്ര ക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ബുദ്ധിമാൻ എന്ന് നമുക്ക് അവരെ പറയാൻ സാധിക്കില്ല. അവരെ ബുദ്ധിമാൻ എന്ന് പറയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ആധ്യാത്മികമായിട്ടുള്ള അറിവ് അവർക്ക് വേണം, ഭഗവാനെ കുറിച്ചിട്ടുള്ള നോളജ് അവർക്ക് വേണം, ഞാൻ ആരാണെന്നുള്ള ബോധം ഉണ്ടാവണം, ഞാനും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാവണം. എങ്കിൽ മാത്രമേ നമുക്ക് അവരെ എന്ത് പറയാൻ പറ്റുള്ളൂ? ബുദ്ധിമാൻ എന്ന് പറയാൻ സാധിക്കുന്നുള്ളൂ. ബുദ്ധിമാനായാൽ മാത്രമേ അവർക്ക് എന്ത് കിട്ടുന്നുള്ളൂ? വിശുദ്ധി കിട്ടുന്നുള്ളൂ. കാരണം പരിശുദ്ധി ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മളിൽ പരിശുദ്ധരാകുന്നുള്ളൂ. നമ്മളുടെ അവബോധം
ക്ലിയർ ആയാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. അങ്ങനെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട ബുദ്ധിമാനായിരുന്നാലും അയാൾ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കിയിട്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എന്താണ്, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അയാളെ ബുദ്ധിമാനെന്ന് പറയാൻ സാധിക്കില്ല. നമ്മളിപ്പോ തന്നെ പറഞ്ഞില്ല, അപ്പൊ എത്ര നമ്മൾ ക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞാലും ഭഗവാനെ മനസ്സിലാക്കാത്തവർക്ക്, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തവരെ നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല, ബുദ്ധിമാൻ എന്ന് പറയാനും അവരെ അംഗീകരിക്കാനും നമുക്ക് സാധിക്കില്ല. അപ്പൊ അത് നമ്മൾ പറഞ്ഞ എന്താണ്, ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പരമദിവ്യോത്തമ പുരുഷനാണ്. അച്യുത എന്നാണ് ഭഗവാനെ വിളിക്കുന്നത്. കാരണം എന്താ പറഞ്ഞ, രൂപത്തിലോ ഭാവത്തിലോ അല്ല, ഭഗവാനായ ഒരു ഭക്തിയിലാണ് ഭഗവാൻ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മളുടെ ഭാവം ഏത് ഭാവത്തിലാണോ അതാണ് നമ്മളുടെ ഭഗവാൻ നോക്കുന്നത്. ഇപ്പൊ കുചേലൻ നമുക്കറിയാലോ, കുചേലൻ ഭഗവാന്റെ കൂട്ടുകാരനായിരുന്നു ചെറിയ പ്രായത്തിൽ തൊട്ടുള്ള. പക്ഷെ കുചേലൻ ഭഗവാനെ കാണാൻ ചെന്ന മുഷിഞ്ഞ ഡ്രസ്സ് ഇട്ട് ആകെ പരവശനായിട്ട് ഒരു രൂപത്തിലാണ് കുചേലൻ ചെന്നത്. പക്ഷെ ഭഗവാൻ എന്താണ്, ഭഗവാൻ ഓടിച്ചെന്ന് കുചേലനെ ഇരുത്തി കുചേലന്റെ കാല് കഴുകി കുചേലന് വേണ്ട ശുശ്രൂഷകളെല്ലാം ചെയ്തു കൊടുക്കാണ്. കാരണം എന്താണ്, ഭഗവാൻ നോക്കുന്നത് എന്താണ്, ആ ഒരു ഭക്തി ഭാവമാണ്. അല്ലാണ്ട് ബുദ്ധിമാന്മാർക്ക് വളരെ നമ്മൾ പറഞ്ഞ പോലെ വെൽ ഡ്രസ്ഡ് ചെയ്ത് നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് അങ്ങനെയുള്ള വ്യക്തിയല്ല നോക്കുന്നത്. കാരണം അവരുടെ ആ ഒരു അവബോധം, അവർക്ക് ഭഗവാനോടുള്ള ഒരു ആഗ്രഹം, അതാണ് ഭഗവാൻ നോക്കുന്നത്. അതായത് ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. അല്ലാതെ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് എത്ര ബുദ്ധിയുണ്ട്, എത്ര നമുക്ക് ക്വാളിറ്റി ഉണ്ട്, നമുക്ക് ക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞത് കൊണ്ട് നമുക്ക് എന്ത് കിട്ടുന്നില്ല, നമ്മൾ ബുദ്ധിമാന്മാരാകുന്നില്ല. നമ്മൾ എങ്ങനെയുള്ളവർ തന്നെയാണ്, നമ്മൾ മൂഢന്മാര് തന്നെയാണ്. പക്ഷെ എന്ന് ഭഗവാനെ കുറിച്ചുള്ള ഒരു നോളജ് ഉണ്ടോ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുമോ, ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ, ഭഗവാൻ ആരാണ്, നമ്മൾ ആരാണ്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്, ആത്മാവും ശരീരം തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഭൗതിക പ്രകൃതി എന്താണ്, ഇതിനെ കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്നവർ ആരാണോ അവരാണ് ബുദ്ധിമാന്മാരെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ രൂപത്തിലോ ഭാവത്തിലോ അല്ല കാര്യം, നമുക്ക് എന്താണ് കാര്യം, ഭഗവാനെ കുറിച്ചുള്ള ഒരു നോളജ് ഉണ്ടോ അവരാണ് ബുദ്ധിമാന്മാർ, അവരെയാണ് ഭക്തന്മാരെന്ന് പറയുന്നത്. അങ്ങനെയുള്ളവരെയാണ് ഭഗവാൻ എന്ത് ചെയ്യണത്, അംഗീകരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ